ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഹോം മെയ്ഡ് ചിക്കൻ അൽഫാമാണ്. അതിനുള്ള ഇൻഗ്രീഡിയൻസ്: ചിക്കൻ, യോഗർട്ട്, സാൾട്ട്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ബട്ടർ, സോയാ സോസ്, ഓയിൽ, ലെമൺ, പെപ്പർ പൗഡർ, ചില്ലി പൗഡർ, ടർമറിക് പൗഡർ, മസാല പൗഡർ. രണ്ട് സ്പൂണാണ് യോഗർട്ട് എടുത്തിരിക്കുന്നത്. ഒന്നര സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, രണ്ട് സ്പൂൺ ചില്ലി പൗഡർ, ഒരു സ്പൂൺ മസാല പൗഡർ, ഒരു സ്പൂൺ പെപ്പർ പൗഡർ, അര സ്പൂൺ ടർമറിക് പൗഡർ. നന്നായി മിക്സ് ആക്കുക. ഇതിൽ ഒരു സ്പൂൺ സോയാ സോസ്, ഈ സ്പൂണിലാണ് ഞാൻ ഓയിൽ എടുത്തിരിക്കുന്നത്. 2 സ്പൂണാണ് എടുത്തിരിക്കുന്നത്. ലെമൺ, ഒരു സ്പൂൺ സാൾട്ട്. നന്നായി മിക്സ് ആക്കുക. ഇതിൽ വേറെ കളറൊന്നും ചേർക്കുന്നില്ല. ചിക്കൻ എല്ലാ പീസിലും കട്ട് ചെയ്യണം. ഇതിൻ്റെ ഉൾപീസായിട്ട് എടുക്കണം. ഇനി മാഗ്നേറ്റ് ചെയ്യാം. ഇതിൻ്റെ ഉള്ളിലെല്ലാം നന്നായി മാഗ്നേറ്റ് ചെയ്യണം. അങ്ങനെ ചിക്കൻ നന്നായി മിക്സാക്കി ഇതിന് 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. ഇനി നമുക്ക് അൽഫാം ചിക്കൻ ചുട്ടെടുക്കാം. ഇതിൻ്റെ മുകളിൽ കുറച്ച് ബട്ടർ ആഡ് ചെയ്യാം. ഇതിന് മെയിനായിട്ട് വേണ്ടത് ബട്ടറാണ്. ഇനി ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇതൊന്ന് തിരിച്ചിടാം. ബട്ടർ ആഡ് ചെയ്യാം. അങ്ങനെ നമ്മുടെ അൽഫാം ചിക്കൻ റെഡിയായി. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ അൽഫാം ചിക്കൻ റെഡിയായി. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.